ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എഡിഫൈങ് തോട്ട്സ് എന്ന ദൈവവചന പഠന പരമ്പരയിലൂടെ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ദൈവഭയം എന്ന വിഷയമാണല്ലോ നാം ഈ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് അടിമഭയം എന്നതിനെക്കുറിച്ച് അല്പമായി ചിന്തിക്കുവാൻ കർത്താവ് നമ്മെ സഹായിച്ചു. ഇന്ന് നാം ചിന്തിക്കുന്നത് മാനുഷ്യഭയം അഥവാ ഫിയർ ഓഫ് മാൻ എന്നതാണ്. യജമാനന്മാരും ന്യായകർത്താക്കളുമായ മനുഷ്യരോട് ബഹുമാനപൂർവം കാണിക്കുന്ന ഭയത്തെക്കുറിച്ച് റോമാലേഖനം 13:7 നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും കടമായുള്ളത് കൊടുക്കുവിൻ. നികുതി കൊടുക്കേണ്ടവന് നികുതി, ചുങ്കം കൊടുക്കേണ്ടവന് ചുങ്കം, ഭയം കാണിക്കേണ്ടവന് ഭയം, മാനം കാണിക്കേണ്ടവന് മാനം. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് നാം മനുഷ്യരായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് വിവിധമായ കടപ്പാടുകളുണ്ട് എന്നത് ദൈവോദനം നമ്മെ വളരെ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നു. അത് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്, അത് നാം ചെയ്യേണ്ടവരുമാണ്. നികുതി കൊടുക്കുക, ബില്ലുകൾ, അതായത് കറണ്ട് ബില്ല്, വെള്ളത്തിൻ്റെ ബില്ല്, ഇങ്ങനെയുള്ളതെല്ലാം അതാത് സമയങ്ങളിൽ കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിനോട് ചേർന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഭയപ്പെടേണ്ടവരെ ഭയപ്പെടുക, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക എന്നുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന് സമൂഹത്തിൽ അന്യം നിന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാനൊരു വസ്തുത പറയട്ടെ, ഇത് നാം ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം പരാജിതരാണ്. ഈ കാര്യം നാം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. നാം അധർമ്മികളായി മാറുകയാണ്. അങ്ങനെ നമ്മെക്കുറിച്ച് പറയുവാനിടയാകരുത്. അത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യമല്ല. രണ്ടാമതായി, അന്ധമായ മനുഷ്യഭയം നല്ലതല്ല എന്നുള്ളതാണ്. മനുഷ്യഭയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ രണ്ട് നിലയിലുള്ള ഭയമുണ്ട്. ഒന്ന്, വിനാശകരമായ ഭയം, അതായത് ഡിസ്ട്രക്റ്റീവ് ഫിയർ. അത് നമ്മെ ദുഃഖത്തിലാഴ്ത്തുന്ന ഭയമാണ്. രണ്ടാമത്, സൃഷ്ടിപരമായ ഭയം, കൺസ്ട്രക്റ്റീവ് ഫിയർ. അത് നമുക്ക് പ്രോത്സാഹനവും സന്തോഷവും നൽകുന്ന ഭയമാണ്. അന്ധമായ മാനുഷ്യഭയവും നമ്മെ പരാജിതരാക്കും. സംഖ്യാപുസ്തകം 14:9 നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയോട് നിങ്ങൾ മത്സരിക്കുക മാത്രമരുത്, ആ ദേശത്തിലെ ജനത്തെ ഭയപ്പെടരുത്, അവർ നമുക്ക് ഇരയാകുന്നു, അവരുടെ ശരണം പോയിപ്പോയിരിക്കുന്നു. നമ്മോടുകൂടെ യഹോവ ഉള്ളതുകൊണ്ട് അവരെ ഭയപ്പെടരുത്. മോശെ കനാൻ ദേശം ഒറ്റുനോക്കുവാനായി ഇസ്രായേൽ ഗോത്രം 12 ഓരോരുത്തരെ തെരഞ്ഞെടുത്ത് 12 ആ ദേശത്തേക്ക് അയച്ചു. അവർ ദേശം ഒറ്റുനോക്കിയ ശേഷം തിരികെ വന്നു, അവിടെ നിന്ന് വിശിഷ്ടമായ ഫലങ്ങളും അവർ കൊണ്ടുവന്നു. എന്നാൽ പോയവരിൽ യോശുവയും കാലേബും ഒഴികെയുള്ളവർ വന്ന് പറഞ്ഞത്, നീ ഞങ്ങളെ അയച്ച ദേശത്തേക്ക് ഞങ്ങൾ പോയി, അത് പാലും തേനും ഒഴുകുന്ന ദേശം തന്നെയാണ്, അതിലെ ഫലങ്ങളും ഇതാ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു, എങ്കിലും ദേശത്ത് പാർക്കുന്ന ജനങ്ങൾ ബലവാന്മാരും മല്ലന്മാരും ആകുന്നു, അവരുടെ നേരെ ചെല്ലുവാൻ നമുക്ക് കഴിയുകയില്ല. ഇത് കേട്ടപ്പോൾ ഇസ്രായേൽ ജനം ഭയപ്പെട്ടു പോയി. അവർ മോശയ്ക്കും അഹരോനും എതിരായി പിറുപിറുക്കുവാനിടയായിത്തീർന്നു, ഭയപ്പെട്ടു, കരഞ്ഞു. അപ്പോൾ മോശ അവർക്ക് നൽകിയ സന്ദേശമാണ് 14:9 നാം വായിച്ചു കേട്ടത്. മോശ പറയുകയാണ്, ആ ദേശത്തിലെ ജനത്തെ ഭയപ്പെടരുത്, കാരണം യഹോവ നമ്മോട് കൂടെയുണ്ട്. സർവശക്തനായ ദൈവം, ഫറവോന്റെയും സൈന്യത്തിൻ്റെയും കയ്യിൽ നിന്നും ഇസ്രായേലിനെ വിടുവിച്ചവനായ ദൈവം അവരോട് കൂടെ ഉണ്ട്. അതുകൊണ്ട് അവിടെയുള്ള മനുഷ്യരെ ഭയപ്പെടേണ്ട എന്ന് മോശ അവരോട് വ്യക്തമായി പറയുകയാണ്. അവരുടെ ഭയം അത് അന്ധമായ ഭയമായിരുന്നു, അനാവശ്യമായ ഭയമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മെ ഭയപ്പെടുത്തുന്ന ബലവാന്മാരും അനാർക്കിയമല്ലന്മാരും ഒക്കെ നമ്മുടെ മുമ്പിൽ നമ്മെ ഭയപ്പെടുത്തുവാൻ വന്നെന്ന് വരാം. പക്ഷേ ഒരു കാര്യം നാം മനസ്സിലാക്കണം, അവരെക്കാൾ ശക്തനായ വലിയവനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മോടുകൂടെ ഉള്ളതുകൊണ്ട് ആ ബലവാന്മാരുടെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ ദൈവം ശക്തനാണ്. അതുകൊണ്ട് സാധാരണക്കാരായ മനുഷ്യരെ നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. യെശയ്യാപ്രവചനം 8:12 ഈ ജനം കൂട്ടുകെട്ട് എന്ന് പറയുന്നതിനൊക്കെയും കൂട്ടുകെട്ട് എന്ന് നിങ്ങൾ പറയരുത്,
അവർ ഭയപ്പെടുന്നതിനെ നിങ്ങൾ ഭയപ്പെടരുത്, ഭ്രമിച്ചു പോവുകയും അരുത്. ഇസ്രായേലിന് ദൈവം നൽകുന്ന ഉപദേശമാണ് ഭയപ്പെടരുത് എന്നുള്ളത്. മനുഷ്യഭയം വ്യർത്ഥമാണ്. സദൃശവാക്യം 29:25 നാം ഇങ്ങനെ കാണുന്നു, മനുഷ്യഭയം ഒരു കെണിയാകുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും. അന്ധമായ മനുഷ്യഭയം ഒരു കെണിയാണ്, അത് സ്വാതന്ത്ര്യത്തെ നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെയുള്ളവർക്ക് ഒരു കാര്യവും ചെയ്യുവാൻ സാധിക്കാതെ വരുന്നു. ആയതിനാൽ മനുഷ്യഭയം അകറ്റുക. മത്തായി സുവിശേഷത്തിൽ നമ്മുടെ കർത്താവ് പറഞ്ഞ കാര്യം ഓർക്കുമല്ലോ. 10:28 നാം ഇങ്ങനെ കാണുന്നു, ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിക്കുവാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൽ. ദേഹത്തെ കൊല്ലുവാനേ മനുഷ്യർക്ക് കഴിയുള്ളൂ എന്നത് ഇവിടെ വ്യക്തമാണല്ലോ. അതുകൊണ്ട് മനുഷ്യരെ അല്ല ദൈവത്തെയാണ് ഭയപ്പെടേണ്ടത് എന്ന് ഇവിടെ വ്യക്തമാക്കിയാണ്. മൂന്നാമതായി, പാപത്താൽ മനുഷ്യൻ നശിച്ചു പോകുമോ എന്നുള്ള ഭയം. ഇത് സൃഷ്ടിപരമായ ഭയമാണ്. ഗലാത്യലേഖനം 4:10-11 നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും പ്രമാണിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി എന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ വിശ്വാസികളെ ഓർത്ത് ഭയപ്പെടുവാനുള്ള കാരണം ഇവിടെ വ്യക്തമാക്കുകയാണ്. ഇവർ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുകയും അപ്പോൾ തന്നെ ദുരുപദേഷ്ടാക്കന്മാരുടെ വശീകരണത്തിൽ ആകർഷിക്കപ്പെട്ടിട്ട് മോശയുടെ ന്യായപ്രമാണവും അനുഷ്ഠിക്കുവാൻ തുടങ്ങി. അവർ ശബത്ത് ആചരിക്കുവാനായിട്ട് തുടങ്ങി. ശബത്ത് ആചരിക്കണമെന്നും മാസങ്ങളെന്ന് പറഞ്ഞിരിക്കുന്നത് വാവ് നോക്കണം എന്നും കാലങ്ങളെന്ന് പറഞ്ഞിരിക്കുന്നത് യഹൂദന്മാരുടെ പെരുന്നാളുകൾ, അതായത് പെസഹ പെരുന്നാൾ, പെന്തക്കോസ്ത് പെരുന്നാൾ, കൂടാര പെരുന്നാൾ, വാർഷിക പെരുന്നാൾ, ഇങ്ങനെയുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കുക വഴി ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്നവർ കരുതി. അതിലൂടെ അവർ ദൈവത്തിൽ നിന്നും അധികമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് മുമ്പേ തന്നെ അവരോട് പറഞ്ഞിരുന്നു, വിശ്വാസത്താലല്ലാതെ മനുഷ്യന്റെ നീതിപ്രവർത്തികളാൽ നീതീകരണവും ശുദ്ധീകരണവും സാധ്യമല്ല എന്നുള്ളത്. ഗലാത്യലേഖനം 2:16 എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലല്ലാതെ ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നില്ല എന്ന് അറിഞ്ഞിരിക്കൊണ്ട് നാമും ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാലല്ല ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടേണ്ടതിന് ക്രിസ്തു യേശുവിൽ വിശ്വസിച്ചു. ഗലാത്യർ ഇങ്ങനെ പ്രവർത്തികളും വേണമെന്ന് പറഞ്ഞ് ആചാരങ്ങൾ ചെയ്തപ്പോൾ പൗലോസ് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി പോയോ എന്ന് ഭയപ്പെടുന്നു. ഈ പ്രസ്താവനയിലൂടെ അപ്പോസ്തലനായ പൗലോസ് ദുരുപദേശങ്ങളെ കണ്ണിക്കുകയും ഒപ്പം ഗലാത്യ വിശ്വാസികളെ ഓർത്ത് ഭയപ്പെടുകയും ചെയ്യുന്നു. തെസലോനിക്കയിലുള്ള വിശ്വാസികളെ ഓർത്തും പൗലോസ് ഭയപ്പെട്ടതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. തെസലോനിക്കയർക്ക് എഴുതിയ 1:3:5 ഇത് നിമിത്തം എനിക്ക് ഒട്ടും സഹിച്ചുകൂടാതെ ഇരുന്നിട്ട് പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിച്ചുവോ, ഞങ്ങളുടെ പ്രയത്നം വെറുതെയായി പോയോ എന്ന് ഭയപ്പെട്ട് ഞാൻ നിങ്ങളുടെ വിശ്വാസത്തിന്റെ വസ്തുത അറിയേണ്ടതിന് ആളയച്ചു. തെസലോനിക്കയിലുള്ള വിശ്വാസികളുടെ വിശ്വാസത്തെക്കുറിച്ച് പൗലോസിന്റെ ഹൃദയത്തിൽ ഭാരമുണ്ടായി. അവരുടെ യഥാർത്ഥമായി ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടോ, അവരുടെ വിശ്വാസം യാഥാർത്ഥമാണോ, അവർ കർത്താവിൽ നിന്ന് പിന്മാറി അന്ധവിശ്വാസത്തിലേക്ക് തിരിയുമോ എന്ന ഭയം പൗലോസിനെ അലട്ടിയിരുന്നു. ജീവിതത്തിന്റെ പ്രയാസകരമായ വേളകളിൽ, പ്രതിസന്ധിയുടെ സമയങ്ങളിൽ അവർ ദൈവത്തിൽ ആശ്രയിക്കുന്നില്ലെങ്കിൽ പൗലോസിന്റെ പ്രയത്നം വെറുതെയായി എന്നാണ് പൗലോസ് പറയുന്നത്. ഇത് പ്രയോജനകരമായ ഭയമാണ്. കൊരിന്ത്യരുടെ ഇടയിൽ പൗലോസ് ബലഹീനതയോടും ഭയത്തോടും വളരെ നടുക്കത്തോടും കൂടെ ഇരുന്നതായിട്ട് കൊരിന്ത്യർക്കെഴുതിയ 1:2:3 പറഞ്ഞിട്ടുണ്ട്. കൊരിന്ത്യർക്കെഴുതിയ 2:11:3 നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇവിടെയും പൗലോസ് ഭയപ്പെടുന്ന വിഷയം കൊരിന്ത്യ വിശ്വാസികളുടെ വിശ്വാസത്തിന് കോട്ടം തട്ടുമോ എന്നുള്ളതാണ്. ഇതും അനാവശ്യമായ ഭയമല്ല, അനുകൂലമായ പ്രോത്സാഹനപരമായ നന്മയെ കരുതിയുള്ള ഭയമാണ്.
ഇന്ന് ആ ദൈവമക്കൾ കൂടി വരുന്നത് തന്നെ പലപ്പോഴും ഭയത്തോടു കൂടിയാണ്. പല സഭകളിലും അനൈക്യവും മത്സരവും ചണ്ടയും ഒക്കെയാണ്. അതുകൊണ്ട് സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയല്ല സഭായോഗങ്ങളിൽ കൂടി വരുന്നത്. രക്ഷിക്കപ്പെട്ടെന്ന് അവകാശപ്പെടുന്നെങ്കിലും യഥാർത്ഥമായി രക്ഷിക്കപ്പെടാത്തവർ ഇന്ന് സ്ഥലസഭകളിൽ ഉണ്ടെന്നുള്ള കാര്യം വിസ്മരിക്കുവാൻ സാധ്യമല്ല. ഇങ്ങനെയുള്ളവർ സഭകളിൽ ഇടർച്ചകളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഇങ്ങനെയുള്ളവരെക്കുറിച്ച് അപ്പോസ്തലനായ പത്രോസിന്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിലും യൂദയുടെ ലേഖനത്തിലും വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യൂദയുടെ ലേഖനം നാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നമ്മുടെ ദൈവത്തിന്റെ കൃപയെ ദുഷ്കാമ പ്രവർത്തിക്ക് ഹേതുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ ചില മനുഷ്യർ നുഴഞ്ഞു വന്നിരിക്കുന്നു. വാക്യം 17, നിങ്ങളോ പ്രിയരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തോലന്മാർ മുൻപറഞ്ഞ വാക്കുകളെ ഓർക്കുവിൻ. അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ ഉണ്ടാകും എന്ന് അവർ നിങ്ങളോട് പറഞ്ഞുവല്ലോ. അവർ ഭിന്നത ഉണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ എന്ന് പറഞ്ഞാൽ എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? അതിന്റെ അർത്ഥം പ്രാകൃതൻ, ആത്മാവില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ വീണ്ടും ജനിക്കാത്തവനാണ്. ഇങ്ങനെയുള്ള അഭക്തരായ മനുഷ്യർ, വീണ്ടും ജനിക്കാത്തവർ സഭകളിൽ ഉണ്ടെന്നുള്ളത് എത്രയോ ദുഃഖകരമായ കാര്യമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതം എങ്ങനെ ഇരിക്കുന്നു എന്ന് പരിശോധിക്കുവാൻ നമുക്ക് ഇടയായിത്തീരണം. പല സ്ഥലസഭകളുടെയും തകർച്ചയ്ക്ക് കാരണം ഇങ്ങനെയുള്ള ആളുകൾ സഭയിൽ ഉണ്ടെന്നുള്ളതാണ്. നാം യഥാർത്ഥമായി രക്ഷിക്കപ്പെട്ടവരാണോ? യഥാർത്ഥമായി ദൈവത്തെ ഭയപ്പെടുന്ന കൂട്ടത്തിലാണോ നാം? നാം സഭയിൽ ഇടർച്ചയും പ്രയാസവും വരുത്തുന്നവരാണോ? എങ്കിൽ നാം യഥാർത്ഥ വിശ്വാസിയല്ല എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തെ സ്വയം പരിശോധിച്ച് ക്രമപ്പെടുത്തേണ്ട കാര്യങ്ങൾ ക്രമപ്പെടുത്തി അനാവശ്യമായ ഭയത്തെ അകറ്റി നിർത്തി യഥാർത്ഥമായ ദൈവഭക്തിയോടുകൂടെ ജീവിക്കുവാനാണ് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, ദൈവത്തിന് പ്രയോജനമുള്ള ഭക്തിയുള്ളവരായി ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവേ, നീ കൈവിട്ടാൽ പിന്നെയും ആശ്രയിപ്പാൻ വേറെ ആരുമില്ലൂഴിയിൽ. കർത്താവേ, എനിക്കാരുമില്ലൂഴിയിൽ. കർത്താവേ, കൈവിടൽ എന്നെ എൻ കർത്താവേ, നീ കൈവിട്ടാൽ പിന്നെയും ആശ്രയിപ്പാൻ വേറെ ും
മർത്യ സ്വഭാവമം കൈവിടൽ എന്നേൻ കർത്താവേ നീ കൈവിട്ടാൽ പിന്നെ ഒന്നാശ്രയിപ്പാൻ വേറെ